എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുന്നേ ഒരു വീഡിയോ ഞാൻ ചുമയ്ക്ക് മരുന്നായിട്ടൊരു കഷായം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായെന്ന് മനസ്സിലായി. അപ്പോൾ ആടലോടകവും ചിറ്റാടലോടകവും ഒന്നും ഇല്ലാത്തവർക്കായിട്ട് നമ്മുടെ തുളസി ഇല വെച്ച് വേറൊരു കഷായമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കഷായം ചുമ, ജലദോഷം, പനി ഇത് മൂന്നിനും ഒരുവിധം ആശ്വാസം തരുന്ന കഷായമാണ്. തുളസിയിലേക്ക് പെട്ടെന്ന് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതായതുകൊണ്ട് അത് വെച്ചൊരു കഷായം തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി അതിനായിട്ട് ഒരു കൈപ്പിടി അളവിന് തുളസി ഇലയും മധുരത്തിന് ആവശ്യമായ കരിപ്പട്ടി, ചുക്ക്, ചെറിയുള്ളി, കുരുമുളക്, മല്ലി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിൽ മല്ലിയും കുരുമുളകും ഏകദേശം 2 ടേബിൾ സ്പൂണോളം മതിയാകും. ഇതിനായിട്ട് ആദ്യം തന്നെ 4 ഗ്ലാസ് വെള്ളം ഒരു പാനിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അളവുകളൊക്കെ കുറച്ചൊന്ന് കൂടിയും കുറഞ്ഞിരുന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഈ 4 ഗ്ലാസ് വെള്ളത്തിന് നമ്മൾ 1 ഗ്ലാസ് ആയിട്ടാണ് ഇവിടെ കുറുക്കിയെടുക്കുന്നത്. വെള്ളത്തിന് തിള വരുന്ന സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു വയ്ക്കാം. അതായത് ചുക്ക് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് ചുക്ക് ഇവിടെ ഒരു ഇടികളിൽ ഇട്ട് ചതയ്ക്കുന്നുണ്ട്. പൊടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ചതച്ചെടുത്താൽ മതിയാകും. ചുക്ക് ചതച്ചതുപോലെ തന്നെ കുരുമുളകും ചതച്ചെടുക്കണം. കുരുമുളകും ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് വെള്ളവും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ചതച്ച് വച്ചിരിക്കുന്ന ചുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം കുരുമുളകും ഇട്ട് കൊടുത്തു. പിന്നീട് എടുത്തു വച്ചിരുന്ന ചെറിയുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ മല്ലിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തുളസി ഇല എടുത്തിട്ടുണ്ട്. പിന്നീട് കരിപ്പട്ടിയും കൂടി ഇട്ട് കൊടുക്കാം. കരിപ്പട്ടി ഇടുമ്പോഴേക്കും നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള രീതിയിൽ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരുപാട് പൊടിച്ചിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് നല്ല രീതിയിൽ തിളച്ച് 4 ഗ്ലാസ് വെള്ളം ഏകദേശം 1 ഗ്ലാസോളം കുറുക്കിയെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഈ വലിയ കട്ട കരിപ്പട്ടി ഉരുകി ചേർന്നോളും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കുകയും ചെയ്യും. ഞാൻ കഴിഞ്ഞ കഷായം ആടലോടകം വെച്ചിട്ടുണ്ടാക്കിയ കഷായത്തിൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റ് വന്നിരുന്നു. 5 വയസ്സുള്ള കുട്ടികൾക്ക് കൊടുക്കാമോ, 6 വയസ്സുള്ള കുട്ടികൾക്ക് കൊടുക്കാമോ എന്ന്. അപ്പോൾ അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളെടുത്താൽ തന്നെ ഈ കഷായത്തിൻ്റെ അത്രയും കട്ടിയായിട്ട് അവർക്ക് കഴിക്കാൻ പറ്റില്ല. വലിയ ആൾക്കാർ കഴിക്കുന്നത് പോലെ കുട്ടികൾക്ക് ഈ കഷായം പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കൂടുതലും നല്ലത് ഞവര ഇലയ്ക്ക് പിഴിഞ്ഞ് അതിൽ തേൻ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചെറിയ രീതിയിലുള്ള പൊടിക്കൈകളായിരിക്കും എപ്പോഴും നല്ലത്. ഇതിപ്പോൾ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇലയെല്ലാം വാടി അതിലെ സത്തെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ കരിപ്പട്ടിയും നല്ല രീതിയിൽ ഉരുകി ചേർന്നിട്ടുണ്ട്. ഇനി സത്ത് മുഴുവൻ എടുക്കുന്ന രീതിയിൽ ഇതിനെ അരിച്ചു മാറ്റാം. ചുമ, ജലദോഷം, പനി എന്നീ 3 അസുഖങ്ങൾക്കും ആശ്വാസം തരുന്ന ഒരു കഷായമാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഇനിയും നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.